നാളെയോ മറ്റന്നാളോ എപ്പ വേണമെങ്കിലും എടുത്തോ, ഞങ്ങൾ ആരും എതിര് പറഞ്ഞില്ലല്ലോ. അത് ശരി, ചായപ്പൊടിയും ചാണകപ്പൊടിയും ഒന്നും ഇല്ലേ? ഇനിയിപ്പോ രണ്ടാമത് എന്റെ പട്ടി പോകും കടയിലും. വേണേ വാങ്ങിച്ചോണ്ട് വരട്ടെ. കണ്ട, ഒന്നും കഴുകിയിട്ടില്ല. ഉറങ്ങുന്നതിന് മുമ്പ് പാത്രം കഴുകി വെക്കണമെന്ന് ഞാൻ പറഞ്ഞതാ, ആയിരം വട്ടം പറഞ്ഞതാ. ചോറ്റുപശ കളയും വരുന്ന നഖം പൊളിയും. ദാസാ, എടാ ദാസാ, അവന്റെ അവസാനത്തെ ഉറക്ക എഴുന്നേറ്റ് പാടോ. നിന്റെ എച്ചിൽ കഴുകാൻ നീ എനിക്ക് ശമ്പളമൊന്നും തരുന്നില്ല. ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു? ഒരു സഹമുറിയനോട് ഇത്രയും സഹതാപമില്ലാത്ത മറ്റൊരു സഹമുറിയനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഓൾ മൈ ഫേറ്റ്. വെള്ളം തിളപ്പിക്കണം, അരി കഴുകണം, പരിപ്പ് വേവിക്കണം. ഇന്നും ലേറ്റ് തന്നെ. എടാ ദാസാ, ചായ റെഡിയായില്ലേ? ക്ഷമിക്കണം സാർ, ചായപ്പൊടി തീർന്നുപോയി. ഇറ്റ്സ് ഓൾ റൈറ്റ്. നീ വേഗം ചോറും കറിയും ശരിയാക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഓഫീസിലെത്താൻ ലേറ്റ് ആകും. ഇനി നിന്റെ പാത്രം നീ പിടിച്ചോ. മനസ്സില്ല, ചക്കുകുറ്റി പോലത്തെ നിന്നെയും കെട്ടി വലിച്ചുകൊണ്ട് ഇതുവരെ വന്നതല്ലേ. സൈക്കിളിൽ എടുത്തോണ്ട് വാടാ. തമ്പുരാക്കന്മാരൊന്നും ലേറ്റായിട്ടേ വരുള്ളൂ അല്ലേ? പെട്ടെന്ന് വേവുന്ന അരി തരാൻ സാർ റേഷൻ കടക്കാരോട് പറ. എന്ന് വെച്ചാ അത് തന്നെ. ഇപ്പൊ കിട്ടുന്ന അരി വേവണമെങ്കിൽ ചുരുങ്ങിയത് 2 മണിക്കൂർ എടുക്കും. അതെ, അപ്പൊ പിന്നെ കുറച്ച് ലേറ്റ് ആവും. ഞാൻ ഹെഡ് ഓഫീസിൽ എഴുതിയാറുണ്ടല്ലോ. ജോലി വല്ല ഉണ്ട് പറ സാറേ. ഇവിടുത്തെ തല്ലിപ്പൊളി ശമ്പള സ്കെയിലിന് ഞങ്ങളല്ലാതെ വേറെ ആര് വരും? 1975 മുതലുള്ള കംപ്ലീറ്റ് സ്റ്റോക്കിന്റെ ഫയലുകൾ അരമണിക്കൂറിന് എന്റെ മേശപ്പുറത്തെത്തണം. 75 മുതലുള്ളത്? അതെ, കംപ്ലീറ്റ് സ്റ്റോക്ക്. അരമണിക്കൂറിനാം ഈ മേശപ്പുറത്ത്. ഓക്കെ, താനിങ്ങി വന്നേ. താൻ പോറു. ആ താനിങ്ങി വരാൻ. ഇതാരെ വരാൻ പോറു. ഷെയർ ഹോൾഡേഴ്സിനുള്ള റിപ്പോർട്ടെല്ലാം കവറിലാക്കിയില്ലേ? ഉവ്, ഇനി കവർ കയറി അത് പുറത്തെടുക്കണോ? ഷട്ട് അപ്പ്. ഓ, ഒരു ചായ വാങ്ങിച്ചോണ്ട് വേഗം വേണം സാർ. 1975 മുതലുള്ള സ്റ്റോക്ക് ഫയലുകൾ അരമണിക്കൂറിനകം ഞാൻ ഹെഡ് ക്ലാർക്കിന്റെ മേശപ്പുറത്ത് എത്തിക്കണം. എത്തിച്ചോ? ചായ കൊണ്ടുവരാൻ 5 മിനിറ്റ് പോരെ? മതി. പക്ഷെ ഇപ്പൊ പറ്റില്ല സാർ. പറ്റുന്നില്ല സാർ, മര്യാദക്ക് ചായ വാങ്ങിച്ചോണ്ടാ പറഞ്ഞത്. അതെ, സാർ എന്നെ വരട്ടാൻ തുടങ്ങിട്ട് കുറെ നാളായി. സാർ ഒരു കാര്യം ഓർമ്മിക്കണം, ഞാൻ ബികോം ഫസ്റ്റ് ക്ലാസ് പാസ്സായ ഒരാളാണ്. 10 തവണ SSLC എഴുതി കടന്നുകൂടിയ സാറ് ഇവിടെ ക്ലാർക്കും. ഞാൻ പ്യൂണുമായി പോയത് വിധിയുടെ വിളയാട്ടം കൊണ്ടാണ്. ഒരിക്കലും ഒരു SSLC കാരൻ ഒരു ഡിഗ്രിക്കാരനെ വേദനിപ്പിക്കരുത്. ചായ വാങ്ങിച്ചോട്ട് തരാൻ പറ്റില്ല സാർ, സോറി. മഹാഭാവി നീയായിരുന്നോ? 50 പൈസ പോയി കിട്ടി. ആ പോട്ടെ, എല്ലാം തൊലഞ്ഞു പോട്ടെ. ഇവിടുത്തെ സ്ഥിതി അന്നൊന്ന് വഷളായിക്കൊണ്ട് വരികയാണ്. വല്ല സർക്കാർ ആഫീസോ ആയിരുന്നെങ്കിൽ ഇവനൊക്കെ പിടിച്ചു നിർത്തി ഖരാബ് ചെയ്യാമായിരുന്നു. ആ കാളക്കൂറ്റ മാനേജിംഗ് ഡയറക്ടർ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയപ്പോ ഞാൻ വിചാരിച്ചു സ്ഥിതി മെച്ചപ്പെടുമെന്ന്. എവിടെ? വിശാഖപട്ടണത്തിന് സ്ഥലം മാറി വരുന്ന MD
ഒരു വിശാല മനസ്കൻ എന്നാ കേൾക്കുന്നത്. എങ്കിൽ നമ്മുടെ സങ്കടം ആ വിശാല മനസ്കനോട് പറഞ്ഞു നോക്കാം അല്ലേ? ഒരു വെറും സാധാരണ ക്ലാർക്കിന്റെ ജോലി മതിയായിരുന്നു. Yeah.